നമ്മൾ നമ്മുടെ ഫിഷിനെ എല്ലാം ടാങ്കിൽ ഇറക്കി വിട്ടിട്ടുണ്ട്. സോ ഒരിക്കലും പോയി വാങ്ങരുത്. ഒരു അപ്പോൾ നമ്മുടെ പുതിയ അക്വേറിയത്തിലേക്ക് ഇറക്കാനുള്ള ഫിഷിനെ ദേ നമ്മൾ എല്ലാവർക്കും നമസ്കാരം. നിഖിലാണ് കെപ്പി വായിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ മീനുകളൊന്നും അധികം ചത്തുപോകാത്ത രീതിയിൽ അക്വേറിയം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ള നമ്മുടെ വീഡിയോ സീരീസിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇന്ന്. ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ ഈ പുറകിൽ കാണുന്ന നമ്മുടെ ഈ സിമ്പിളായിട്ടുള്ള ഈ ഗ്ലാസ് ടാങ്ക് സെറ്റ് ചെയ്തിരുന്നത് കാണിച്ചു. അതായത് മീനിന് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള രീതിയിൽ എങ്ങനെ സെറ്റ് ചെയ്തിടണം എന്നുള്ളത് കാണിച്ചു. അപ്പോൾ അത് കാണാത്തവർ അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, കണ്ടിട്ട് വരിക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ മീനിനെ എങ്ങനെ സെലക്ട് ചെയ്യണം. ചില ദിവസം നമ്മൾ മീനിനെ പോയി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല, എങ്ങനെയാണ് അക്വേറിയം ഷോപ്പിൽ ചെന്നിട്ട് സെലക്ട് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ എൻഡ് ചെയ്തത് ഈ ടാങ്കിൽ പുറകിൽ കാണുന്ന ഈ ഫിൽട്രേഷൻ സിസ്റ്റം വെച്ച് സെറ്റ് ചെയ്ത് ഒരു 5 ദിവസം ഇടാൻ പറഞ്ഞതുവരെയാണ് കേട്ടോ. അപ്പോൾ 5 ദിവസം കൊണ്ട് നമ്മുടെ ടാങ്ക് ഒന്ന് സൈക്കിൾ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് ഒരു കാര്യം ഞാൻ വിട്ടുപോയത്, ഈ 5 ദിവസം സൈക്കിൾ ചെയ്യാനിടുമ്പോൾ ആദ്യത്തെ ദിവസങ്ങൾ ഒന്നര വീട്ടിലുള്ള ദിവസങ്ങളിലെങ്കിലും കുറച്ച് ഫിഷ് ഫുഡ് ഇതിനകത്ത് വളരെ കുറച്ച് ചെറിയൊരു എമൗണ്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫിഷിനെ കൊണ്ടുവരുന്നതിന് മുന്നേ ഇതിന് ആവശ്യമായിട്ടുള്ള ബെനിഫിഷ്യൽ ബാക്ടീരിയ പ്രൊഡ്യൂസ് ആവുമ്പോൾ അവർക്ക് ഉള്ള ഫീഡായിട്ട് അത് ആക്ട് ചെയ്യും. എങ്കിൽ അപ്പോഴാണ് നമ്മുടെ സൈക്കിള് നല്ല കറക്റ്റായിട്ട് ഹെൽത്തി ആയിട്ട് നമ്മുടെ ആ ടാങ്ക് സൈക്കിളായിട്ട് വരുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഫിഷിനെ സെലക്ട് ചെയ്യേണ്ടത് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം പറയാം. തൽക്കാലം നമ്മുടെ ഫാം ഒരു അക്വേറിയം ഷോപ്പായിട്ട് നിങ്ങൾ പരിഗണിക്കുക. കാരണം ഷോപ്പിൽ ചെന്നതെന്ന് പറയുമ്പോൾ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മുടെ നിയർ ബൈ ആയിട്ടുള്ള ഷോപ്പിൽ, ഏറ്റവും അടുത്തുള്ള ഷോപ്പിൽ നിന്നായിരിക്കും നമ്മളെപ്പോഴും ഫിഷിനെ വാങ്ങുക. ആ ഷോപ്പിൽ ഫിഷ് അവർക്ക് പുതിയ സ്റ്റോക്ക് വരുന്ന ദിവസം ഒരിക്കലും പോയി വാങ്ങരുത്. ഒരു 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞിട്ട് മാത്രം വാങ്ങുക. അതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീടിനടുത്തൊക്കെയുള്ള ഷോപ്പുകളിൽ നിന്നായിരിക്കും സ്ഥിരം വാങ്ങുന്നത്. അപ്പോൾ അവരുടെ ഷോപ്പിൽ ഫിഷ് വരുന്ന ദിവസം നമ്മൾ ഒരിക്കലും പോയി വാങ്ങരുത്. ആ ഫിഷ് ട്രാവൽ ചെയ്ത് വരും, നമ്മുടെ ഷോപ്പിലെ വെള്ളമായിട്ട് അഡ്ജസ്റ്റ് ആയി വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മൾ പോയി വാങ്ങിക്കൊണ്ട് വന്ന അവർക്ക് ഒന്നാമത് ട്രാവൽ ചെയ്ത് വന്നതിൻ്റെ സ്ട്രെസ്സ് കാണും. അപ്പോൾ അതൊക്കെ കൂടായിട്ട് ആകെ പ്രശ്നമാവും. അപ്പോൾ ഒരിക്കലും അങ്ങനെ നമ്മൾ ഒരിക്കലും പോയി വാങ്ങരുത്. ഒരു അവർക്ക് സ്റ്റോക്ക് അക്വേറിയം ഷോപ്പിൽ വന്നിട്ട് ഒരു 2 അല്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞിട്ട് പോയി വാങ്ങാമെന്നുണ്ടെങ്കിൽ അവരുടെ വെള്ളമായിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ആയി വരുന്ന സമയമായിരിക്കും. അപ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോയിന്റ് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു, അതിൻ്റെ കാര്യവും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. രണ്ടാമത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഫിഷിന് എന്തെങ്കിലും എക്സ്റ്റേണലായിട്ടുള്ള വിസിബിൾ ആയിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ളതാണ്. അതിന് ഏറ്റവും നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഷോപ്പിൽ നമ്മളൊക്കെ നമ്മളെ ഒരു പരിചയം ഇല്ലാത്ത ഫിഷ് ആയിരിക്കും കിടക്കുക. അപ്പോൾ നമ്മൾ ഗ്ലാസ് ടാങ്കിൻ്റെ സൈഡിൽ വളരെ വളരെ ലൈറ്റായിട്ട്, ഒരു ചെറുതായിട്ട് അവർക്ക് ഒരുപാട് സ്ട്രെസ്സ് വരുന്ന രീതിയിൽ വളരെ ലൈറ്റായിട്ടൊന്ന് കൊട്ടി നോക്കുക. ഫിഷ് എല്ലാം നല്ല ഫാസ്റ്റ് മൂവിങ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് നോർമലി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ആദ്യത്തെ സ്റ്റേജിൽ കാണത്തില്ല. അപ്പോൾ ഈ പറഞ്ഞ ഒരു ചെറിയ ടിപ്പ്, അത് നിങ്ങൾ ദുരുപയോഗം ചെയ്യരുത്. അതായത് ഫിഷിനെ ഓവർ സ്ട്രെസ് ആക്കുന്ന രീതിയിൽ ഒരിക്കലും ചെയ്യരുത്. വളരെ ലൈറ്റായിട്ട് ആ ടാങ്കിൻ്റെ സൈഡിൽ ജസ്റ്റ് ഒന്ന് തട്ടി നോക്കുക, ജസ്റ്റ് ചെറുതായിട്ട്. അപ്പോൾ ഫിഷ് നല്ല ഫാസ്റ്റായിട്ടാണ് മൂവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങൾ കാണത്തില്ല. ഒരു വലിയ അസുഖങ്ങളൊന്നുമില്ല ഫിഷ് അങ്ങനെ അത്രയും പെട്ടെന്ന് ഫാസ്റ്റായിട്ട് മൂവ് ചെയ്തില്ല. എന്തെങ്കിലും കാര്യമായിട്ടുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ വേറൊരു കാര്യം നമുക്ക് നോക്കാൻ പറ്റുന്ന ഫിഷിൻ്റെ ദേഹത്ത് എന്തെങ്കിലും പാരസൈറ്റായിട്ട് അങ്ങനെ എന്തെങ്കിലും കാണാവുന്ന രീതിയിൽ എന്തെങ്കിലും പറ്റിപ്പിടിച്ചിരിപ്പുണ്ടോ. ചില ഫിഷിൻ്റെയൊക്കെ ദേഹത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വെള്ള കളറിലൊക്കെ ഓരോ പാരസൈറ്റ് ഇരിക്കുന്നത് കാണാം. നമുക്ക് ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈസി ആയിട്ട് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നോക്കുക. അതേപോലെ ഫിഷ് നീന്തുന്ന രീതിയും നമുക്ക് ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാം. വാലൊക്കെ നല്ല വിരിച്ച്, ഇതിലിപ്പോൾ കാണുന്ന ഫിഷുകൾ വാലൊക്കെ നല്ല വിരിച്ച് നീന്തുന്നുണ്ട്. എന്നാൽ ഇതിന് എന്തെങ്കിലും അസുഖങ്ങളുള്ള സമയത്ത് ഇവരുടെ വാല് നല്ല ചുരുക്കി നിൽക്കാറുണ്ട്. ഇങ്ങനെ വിടർത്താതെ വാല് നല്ല ചുരുക്കി നിൽക്കും. അത് ഏഞ്ചലൊക്കെ ആയാലും അതിൻ്റെ ചിറകൊക്കെ നല്ല ഇങ്ങനെ വിടർന്ന് ഇങ്ങനെ നിൽക്കേണ്ട ചിറകുകൾ നല്ല ഒതുക്കി കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന രീതിയിൽ നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ നോക്കുക. അപ്പോൾ ഇത്രയും നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് നോക്കി മനസ്സിലാക്കാൻ പറ്റുന്ന ഇങ്ങനെയുള്ള ചെറിയ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ മീനിനെ അവിടെ നിന്ന് വാങ്ങാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്. അതായത് കടയിൽ ഫിഷ് വരുന്ന ആ ദിവസം തന്നെ അവർ ടാങ്കിലേക്ക് ഇട്ട ഉടനെ തന്നെ നമ്മൾ ഒരിക്കലും പോയി വാങ്ങിക്കൊണ്ട് വരരുത്. അത് ഫിഷിന് വളരെ സ്ട്രെസ്സായിരിക്കും. നമ്മുടെ ടാങ്കിൽ വന്നാൽ ചത്തുപോകാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ അക്വേറിയം ഷോപ്പിൽ നിന്ന് ഫിഷിനെ വാങ്ങിക്കൊണ്ട് വന്ന് നമ്മുടെ ടാങ്കിലേക്ക് ഇറക്കി വിടേണ്ട വളരെ സിമ്പിളായിട്ടുള്ള രീതി അത് നോക്കാം. അപ്പോൾ നമ്മുടെ പുതിയ അക്വേറിയത്തിലേക്ക് ഇറക്കാനുള്ള ഫിഷിനെ ഇതായി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിനെ പ്രോപ്പറായിട്ട് നമ്മുടെ അക്വേറിയത്തിലേക്ക് എങ്ങനെയാണ് ഇറക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. നമ്മൾ ഫിഷിനെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന രീതിയാണ് പ്രോപ്പറായിട്ട് ടാങ്കിലേക്ക് ഇറക്കി വിടുന്നതിനായിട്ട് തുടക്കക്കാർക്കായിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഫിഷിനെ നേരെ ടാങ്കിലേക്ക് ഇറക്കി വെക്കുക, കവർ അഴിക്കാതെ ഇറക്കി വെക്കുക. ഒരു അരമണിക്കൂർ നമ്മളിങ്ങനെ വെച്ചേക്കും. അതെന്തിനാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ
തുടക്കക്കാർക്ക് വേണ്ടി പറയുന്നതാണ് ഇതിന്റെ രണ്ട് നമ്മൾ കൊണ്ടുവരുന്ന വെള്ളത്തിന്റെയും അക്വേറിയത്തിലെ വെള്ളത്തിന്റെയും ടെമ്പറേച്ചർ ചൂട് രണ്ടും രണ്ട് രീതിയിൽ രണ്ട് തരത്തിലായിരിക്കും അപ്പോൾ ഇത് പെട്ടെന്ന് നമ്മൾ മീനെ ഇറക്കി വിട്ടാൽ അവർക്ക് ടെമ്പറേച്ചർ ഷോക്ക് വരാൻ ചാൻസ് ഉണ്ട് പെട്ടെന്ന് ചത്തു പോകാൻ ചാൻസ് ഉണ്ട് അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ അര മണിക്കൂർ ഇങ്ങനെ ഇറക്കി വെക്കും ഇനി ടെമ്പറേച്ചർ മാത്രം നമ്മൾ ഒരുപോലെ ആക്കിയിട്ട് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അവർക്ക് അടുത്ത പ്രശ്നം വരും ഇപ്പോൾ ഒരു അര മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കെട്ടൊന്ന് അഴിച്ചു വിടുക നമ്മുടെ ടാങ്കിലെ വെള്ളം കുറേശ്ശേ നമ്മൾ ഈ കവറിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കും ഇത് ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്ത് പി എച്ച് ഷോക്ക് വരാതിരിക്കാനാണ് അതായത് ഇതിൻ്റെ രണ്ടിൻ്റെയും പി എച്ച് ഡിഫറൻസ് ആയിരിക്കും വെള്ളത്തിൻ്റെ അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ആയി വരാം നമ്മൾ ടാങ്കിലെ വെള്ളം കുറേശ്ശേ നമ്മൾ കവറിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കും ഒരു ഒരു 10-15 ഒരു 5-8 മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ടാങ്കിലെ വെള്ളം കവറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും ഇതൊരു 5-8 തവണയായിട്ടാണ് നമ്മൾ ചെയ്യുക ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ടെമ്പറേച്ചറും പി എച്ചും ഈക്വലായി കഴിഞ്ഞു അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് അങ്ങനെ ടെമ്പറേച്ചറും പി എച്ചും ഈക്വലായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് ഈ ഫിഷിനെ നമ്മൾ ഒന്നുകിൽ നെറ്റ് ഉപയോഗിച്ചെടുത്ത് വിടും നമ്മളിവിടെ ഫിഷിനെ കൈകൊണ്ട് തന്നെയാണ് എടുക്കുന്നത് അങ്ങനെ ചെയ്യണമെന്നില്ല നെറ്റ് ഉപയോഗിച്ച് നമ്മുടെ ടാങ്കിലേക്ക് എടുത്ത് മാറ്റാം രണ്ടും ഈക്വലാക്കി നമ്മൾ ടെമ്പറേച്ചറും പി എച്ചും ഈക്വലാക്കി ഇനിയിപ്പോൾ നമ്മൾ ഫിഷിനെ ഇറക്കി വിടുക എന്നുള്ളൊരു പണിയേ ഉള്ളൂ അപ്പോൾ ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ഫിഷിന് യാതൊരു വിധത്തിലുള്ള സ്ട്രെസ്സും ഉണ്ടാകത്തില്ല വളരെ മിനിമലായിട്ട് നമുക്ക് സ്ട്രെസ് എല്ലാം കുറയ്ക്കാം ഫിഷ് നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ ടാങ്കിൽ നിൽക്കും അപ്പോൾ നമ്മൾ നമ്മുടെ ഫിഷിനെ എല്ലാം ടാങ്കിൽ ഇറക്കി വിട്ടിട്ടുണ്ട് അവർക്ക് വലിയ സ്ട്രെസ് കാര്യങ്ങളൊന്നുമില്ല ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ അവർ നല്ല ആക്റ്റീവ് ആവും നമ്മുടെ ടാങ്കുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആവും ഓടി നടന്നുള്ളൂ ഇത് നമ്മുടെ ഇവിടെ വിരിഞ്ഞ് വളർന്നുണ്ടായി വന്ന കുഞ്ഞുങ്ങളാണ് കേട്ടോ ഏഞ്ചലിൻ്റെ അപ്പോൾ ഇതൊരു മിക്സാണ് കോയി വെറൈറ്റി എല്ലാം കൂടെ മിക്സായിട്ടുള്ള ഏഞ്ചലാണ് അടുത്ത ഒരു കാര്യവും കൂടെ അതായത് നമ്മുടെ ടാങ്കിൽ ഇവരെ കൊണ്ടുവന്ന് ഇറക്കി ഇവർക്ക് ആദ്യത്തെ ഫീഡിങ് അത് പ്രോപ്പറായിട്ട് കൂടെ നമ്മൾ നോക്കുക ഇല്ലാന്നുണ്ടെങ്കിലും ചത്തുപോകാനുള്ള സാധ്യതകൾ കൂടും ഇപ്പോൾ നമ്മൾ ഇവരെ കൊണ്ടുവന്ന് ഇറക്കി ഇവരൊന്ന് സ്ട്രെസ്സൊക്കെ മാറി വരുന്നതേ ഉള്ളൂ ഇപ്പോൾ ഇവർ രാവിലെയാണ് നമ്മൾ കൊണ്ടുവന്ന് ഇറക്കിയെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇവർക്ക് ഉടനെ ഇപ്പോൾ നമ്മൾ ഫീഡ് കൊടുക്കത്തില്ല ഇവരെ രാവിലെ കൊണ്ടുവന്ന് ഇറക്കിയെങ്കിൽ വൈകുന്നേരം ആയിരിക്കും ആദ്യത്തെ ഫീഡിങ് കൊടുക്കുക അപ്പോൾ നമ്മുടെ ടാങ്കുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആയി അവർക്ക് എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി വന്നിട്ടേ അവർ പ്രോപ്പറായിട്ട് ഫീഡ് എടുക്കുള്ളൂ അപ്പോൾ അതിന് മുന്നെയാണ് നമ്മൾ ഫീഡ് കൊടുക്കുന്നതെങ്കിൽ ആ ഫീഡ് വെള്ളത്തിൽ വെറുതെ കിടക്കും വെള്ളം ചീഞ്ഞിട്ട് നാശമാവും ഫിഷ് ചത്തുപോകാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ അതുകൂടെ ഒന്ന് ഓർത്തേക്കുക ഓക്കെ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിച്ചത് ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്തിരുന്നത് നോക്കി സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ഫിഷിനെ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ടാങ്കിലേക്ക് ഇറക്കി വിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ഇവരുടെ ഫീഡിങ് വാട്ടർ ചേഞ്ച് എല്ലാം അടുത്തടുത്ത വീഡിയോകളിൽ വരുന്നതാണ് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഇതൊക്കെ എൻ്റെ പരിമിതമായ അറിവിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത് തെറ്റുകളുണ്ടാവാം ചിലപ്പോൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ മാക്സിമം അറിയിക്കുക ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ ഇതിന് തുടർന്നുള്ള വീഡിയോകൾ നമ്മുടെ ഫാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ടും ഹോബിയായിട്ട് ബന്ധപ്പെട്ടും തുടർന്നുള്ള വീഡിയോകൾ വരുന്നതാണ് അതൊക്കെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം അതുവരെ എല്ലാവർക്കും ബൈ